അമ്മ വന്നില്ല. ആടി വന്നില്ല. അമ്മ അസേമ വന്ന് കുട്ടത്തി അവിടെ നിക്കുക. അതാ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവരും സ്വാഗതം. കൂട്ടുന്ന ആശുപത്രി പോവാണ് അമ്മ. ആശുപത്രിക്ക് അമ്മ കേൾക്കുവാണ്. അപ്പം അതാണ് ഫ്രണ്ട്സേ. അപ്പം ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പം എന്താ സംഭവം വെച്ചാൽ, രണ്ട് ദിവസമായിട്ട് അമ്മ ഒരു മൂന്ന് ദിവസമായിട്ട് അമ്മ കുറച്ച് ദിവസമായിട്ട് ആശുപത്രി കിടക്കുവാണ്. ഒരു ചെറിയ ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് കൊല്ലത്ത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് കേട്ടോ. അപ്പം അവിടെ പെങ്ങളുണ്ട് കൂടെ, പിന്നെ അമ്മയുടെ ചേച്ചിയുണ്ട് കൂടെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയില്ലായിരുന്നു, എനിക്ക് കുറച്ച് വയ്യായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലെ റെസ്റ്റിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിന്ന് അങ്ങോട്ട് പോകും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസമൊന്നും ആ കാര്യമൊന്നും അറിയിക്കാതെ കുറേ പേര് അമ്മയ്ക്ക് സുഖമുണ്ടോയെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ പെട്ടെന്നൊരു ആശുപത്രി ശ്വാസം മുട്ടലായിട്ട് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അതാണ് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ആക്കി. ഇപ്പോൾ ഒരു ദിവസം ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസം കേട്ടോ അഡ്മിറ്റ് ആയതിന് ശേഷം. അപ്പോൾ ഞാനിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം അമ്മനെ കാണട്ടാ, ഞാനും അച്ഛനും കൂടി. അപ്പോൾ അച്ഛൻ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇവനെ ഇവിടെ വാവേ അമ്മച്ചിയുണ്ട് കൂടെ, ലിജിയുടെ കൂടെ. അപ്പോൾ ഞങ്ങളിന്ന് കൊല്ലത്തോട്ട് അമ്മ ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആവും. ഡിസ്ചാർജ് ആകുമ്പോൾ ആവുകയാണെങ്കിൽ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആവാണ്. അപ്പോൾ ആ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ ദിവസം. അമ്മ ഹോസ്പിറ്റലിലാണ്, ടയേർഡാണ്. അപ്പം അത് നേരത്തെ അറിയിക്കാതിരുന്നത് അതുകൊണ്ടാണ് കേട്ടോ, ആശുപത്രിയിലായതുകൊണ്ട് അറിയിക്കാതിരുന്നത്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആവും, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോകാൻ വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളും ആശുപത്രിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതാണ് വിശേഷം. അപ്പോൾ ലിജി കൊച്ചി ഇവിടെ വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കും അല്ലേ? ഇരിക്കത്തില്ലേ? ആ നീ ഇവിടെ ഇരിക്കത്തില്ലേ? അപ്പോൾ അതെന്താ, ശരി ഒന്ന് പോയിട്ട് വിട്ടെ. അപ്പോൾ നമ്മൾ ഈ ജങ്കാറ് കയറി അക്കരെ പോയിട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് കൊല്ലത്ത് പോകാൻ ഏറ്റവും എളുപ്പ വഴി ഈ ജങ്കാറ് വഴി കയറി അപ്പുറം പോകുന്നത്. അപ്പോൾ നമ്മൾ ജങ്കാറ് കയറ്റാൻ പോവാം. കയറ്റുന്ന വീട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ജങ്കാറ് കയറ്റി കഴിഞ്ഞ ശേഷം ഞാൻ ജങ്കാറും കായലും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അറിയുന്നവരാ മൊത്തം. ഓക്കെ. അപ്പോൾ നമ്മളിത് ജങ്കാറിൽ വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതെ, അച്ഛൻ തോണ്ട അവിടെ ജങ്കാറിൽ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് അവിടെ ഉണ്ട്. അപ്പോൾ ഈ ജങ്കാറെന്ന് വെച്ചാൽ ഇപ്പോൾ മൺറോത്തിരുത്തും പെരുമൺ വഴി കൊല്ലം പോകുന്ന കണക്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ടത് ഈ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ്. ബൈക്കുകളൊക്കെ വന്ന് ഇവിടെ നിരന്നിരിക്കും. ഇവിടെ ഫുള്ള് നിരന്നിരിക്കും. ഇവിടെ ഫുള്ള് ബൈക്ക് വരും. അപ്പോൾ ഇവിടെ ഇതുവഴി ആ കാണുന്ന റൂട്ട് വഴി ഇങ്ങനെ കയറി നമ്മൾ അങ്ങ് പെരുവൻ പോകും. പെരുവൻ ചെന്നിട്ട് അവിടെ നിന്ന് നേരെ കൊല്ലം പോകും. അത് 10 കിലോമീറ്റർ, കുണ്ട്ര വഴി പോയാൽ 10 കിലോമീറ്ററൊക്കെ നഷ്ടമാണ്. അപ്പോൾ അത് ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടത്. അപ്പോൾ ഈ ജങ്കാറിൽ ഇങ്ങനെ, അപ്പോൾ പുറത്തുനിന്നുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൂട്ടുകാരും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുക, കാരണം നമ്മൾ വണ്ടിയിലിരിക്കണം. ആ ഭാഗം കയറുക. നീ അങ്ങോട്ട് പോവാ. നീ അവിടെ പോവാ. നീ അവിടെ പോവാ. നീ അവിടെ പോവാ. ഞാൻ കൊല്ലത്ത്. നീ അവിടെ പോവാ. നീ പോവാ കൊല്ലത്ത് പോവാ. എന്താ എവിടെ പോന്ന്? കൊല്ലത്ത് പോന്നടാ. ആ നീ പോവാ. അതാരാ? അപ്പു. മിസ്റ്റർ അപ്പു. എടാ, വെള്ളം ഇറക്കുന്ന ചെലവ് എന്തേ? ആ ഇരിക്കാം. എവിടെ പോന്ന്? ആരാന്നോ? ഏത് വീഡിയോ എടുക്കുക? എന്താ പരിപാടി? എവിടെ പോണ്? എവിടെ പോവാ? നീ ഇങ്ങോട്ട് പറ എവിടെ പോവാ? കനാൽ ഓഫീസാണ്. വണ്ടി വണ്ടി വെള്ളം രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ അപ്പു, സുഹൃത്ത് അപ്പമാണ് കേട്ടോ. അവനൊരു വള്ളം എടുത്ത് നമ്മളെ കഴിഞ്ഞ ടൂറിസം ഒക്കെ ബന്ധപ്പെട്ട് ബോട്ടിങ് അങ്ങനെ സംഭവത്തില്ലേ, അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊല്ലത്ത് പോയല്ലേ. കാരണം എവിടെ നിട്ടി? അതിൻ്റെ ആളോ? ആണോ? അവൻ പിന്നെ എൻ്റെ കൂടെ വരും പറഞ്ഞു. നിന്റെ കൂടെ വരുവാണോ? രജിസ്റ്റർ ചെയ്യണം. ഞങ്ങള് കൊല്ലത്ത് വരെ പോകുന്ന അമ്മ ആശുപത്രി കിടക്കുന്നത്. പനി അങ്ങനെ സംഭവം.
അപ്പോൾ നമ്മുടെ വള്ളം ജങ്കാറിങ്ങനെ തിരിച്ചിട്ടുണ്ട്. തിരിച്ചിട്ട് നമുക്ക് ആ ആ ഒരു ലൊക്കേഷനിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. വള്ളം ഇങ്ങനെ തിരിച്ചിട്ടുണ്ട് ജങ്കാറ്. അപ്പോഴത്തേനും ഇവിടെ ജങ്കാറ് ഫുള്ള് വണ്ടികളും കാര്യങ്ങളും ഒക്കെ ഫുൾ വണ്ടികൾ നിറഞ്ഞ് ഫുൾ ശകലം പോലും സ്ഥലം ഇല്ലാത്ത രീതിയിൽ വണ്ടി നിറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിത് ജങ്കാർ ഇക്കരെ കരയെടുത്ത് കേട്ടോ. ഓരോരുത്തരായിട്ട് ജങ്കാറിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി വണ്ടികളെല്ലാം ഇറങ്ങിയിട്ട് നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടി ഇറങ്ങിയിട്ട് വേണം നമുക്ക് വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ നമ്മളിവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അത് കാണിക്കാൻ പറ്റില്ല. അടുത്ത പ്രാവശ്യം വരെ കാണിക്കാം. പിന്നെ നമുക്ക് നേരെ ഇറങ്ങി നേരെ കൊല്ലത്തേക്ക് ആശുപത്രി പോകണം. അമ്മയെ കാണണം. ഡിസ്ചാർജ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണം. പിന്നെ എനിക്ക് ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാം കൂടെ ഓക്കെ. അപ്പോൾ നമ്മളിത് ആശുപത്രിയിൽ വന്നു കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ആശുപത്രിക്ക് അകത്തോട്ട് പോവാം. ആശുപത്രി കാണിച്ചു തരാം. ഞങ്ങളുടെ കൊല്ലം ജില്ലാ ആശുപത്രി കാണിച്ചു തരാം. ലിഫ്റ്റിൽ നമുക്ക് ലിഫ്റ്റിൽ കയറാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ആളെ കയറ്റി വിടാത്തത് കൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. അതോടെ നമ്മൾ താഴെ നിൽക്കുക. പിന്നീട് എപ്പോഴും സമയം കിട്ടുമ്പോഴേ കയറാൻ പറ്റുള്ളൂ. അതാണ് പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറാൻ ശ്രമിച്ചിട്ട് നടന്നില്ല കേട്ടോ ഞാനും അച്ഛനും. അപ്പോൾ ഇവിടെ വെയിറ്റിംഗിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അത് ആശുപത്രിയുടെ വെയിറ്റിംഗ് ഏരിയ ആണ്. ഓ പി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വെയിറ്റിംഗിൽ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ വെയിറ്റിംഗ് ഏരിയ ആണ്. അപ്പോൾ അതെ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനും അച്ഛനോട് വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ ഈ ഡോക്ടർ വന്നതിന് ശേഷം മുകളിൽ നിന്ന് അമ്മയുടെ ചേച്ചി വല്യമ്മിച്ചോടെ ഉണ്ട്. അപ്പോൾ പാസുമായിട്ട് വന്നിട്ട് ഞങ്ങൾ അകത്ത് കയറാൻ വേണ്ടി ഇരിക്കാം. സുഖം പറ്റി ഇരുന്ന് വരുമായിരുന്നു. അപ്പോഴത്തെ ഇവിടെ ചെയറൊക്കെ മടക്കുന്നു. ഇവിടെ ഓ പി ടൈം കഴിഞ്ഞാൽ ചെയറൊക്കെ മടക്കിക്കൊണ്ട് പോകും. അതാ സംഭവം. അപ്പോൾ ഇരുന്നൊന്ന് സുഖിച്ച് വന്നപ്പോഴത്തേന് ചെയറെടുത്തോണ്ട് അച്ഛൻ പുറത്തേക്ക് പോയിട്ടെ. നമ്മളിവിടുത്തെ പുറത്തിറങ്ങണമെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയില്ല. ഓരോരുത്തും ഓരോ റോളുകളല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവിടെ ചെയറുകളൊക്കെ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ലോക്ക് കേട്ടോ. ഓഫീസ് സമയം കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ലോക്ക്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് വെയിലത്ത് എവിടെയെങ്കിലും പോയിരിക്കാതെ പെട്രോളും. അങ്ങനെ ഞാൻ കുറേ സമയത്തിന് ശേഷം ആശുപത്രിക്ക് അകത്ത് കയറി കേട്ടോ. അകത്ത് കയറിയിട്ട് അകത്തോട്ട് പോവാം. ഞാനിപ്പോൾ കാണിച്ചു തരാം രോഗി എവിടെ കിടക്കും എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. വീഡിയോ എടുത്ത് പോരുന്നേ തേണ്ടിരിക്കുന്ന ഞാനുണ്ട് കൊള്ളാന്നല്ല അസുഖം അറിയുന്നു. ശ്വാസം മുട്ടിൽ മാറുന്നില്ല. അപ്പൊ വേറെ ഡോക്ടറെ കാണിക്കണം. അതുകൊണ്ട് ഇരിക്കും ഇങ്ങനെ വസ്തേമ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് വസ്തേമക്കണ്ട വസ്തേമക്കാണ് രോഗം തോന്നല്ലോ. ഏഹ് ഇത് ചോറ് കഴിച്ചില്ല കഴിക്കാൻ കയറി വന്നതാ. ഒരു താഴേക്ക് ഇത് വരെ കയറ്റി വിട്ടില്ല. ഞാനവിടെ അന്ന് വിട്ടു അന്ന് വിട്ടു. പുട്ട് കഴിച്ചു നിജി വിളിച്ച് ഇന്ന് ഡിസ്ചാർജ് ആവോ പോകാൻ പറഞ്ഞില്ല. ഡിസ്ചാർജ് ആയി പോയിട്ട് വന്ന് കാണാൻ പറഞ്ഞില്ല. അത് ഇവിടെ കിടക്കാൻ പറഞ്ഞു. ഡോക്ടർ വന്നിട്ട് പോയേട്ടോ. ഡോക്ടർ വന്നിട്ട് ഇവിടെ കഥ അടച്ചിട്ടൊക്കെ ഞങ്ങളെല്ലാം ജനലിന് പുറത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു കാവലി കാത്ത്. ഡോക്ടർ എന്താ പറഞ്ഞേ? ഡോക്ടർ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. ചുമക്കും ശ്വാസം മുട്ടലിനെ അതെ. അഞ്ച് ദിവസമായിട്ട് അമ്മയോടെ കിടക്കുന്ന ഒരു ഇഞ്ചക്ഷൻ പോലും എടുത്തിട്ടില്ലേ. പക്ഷേ ക്യാനിൽ ഇട്ടിട്ടുണ്ട്. ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. അന്നൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. പോകാൻ വേണ്ടി ഏതാ? അപ്പൊ ഇതിന്റെ ഡിസ്ചാർജ് ചെയ്ത് പോവാട്ടോ. എന്നിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. ഇവിടെ കിടന്നിട്ട് ചുമയും ശ്വാസം മുട്ടും വലിയ കുറവൊന്നുമില്ല. പിന്നെ മരുന്നൊന്നുമില്ല. ഗുളിക മാത്രമേ ഉള്ളൂ. ഗുളിക നമുക്ക് വീട്ടിൽ പോയി കഴിച്ചാൽ പോരെ. ഇവിടെ കിടക്കണ്ടല്ലോ അല്ലേ. എന്നാ പാക്ക് സാധനമൊക്കെ പാക്ക്. ചുമ വന്നാണ് അതേ കണക്ക് തന്നെ ഉണ്ട്. ഒരു വ്യത്യാസമില്ല. അഞ്ചു ദിവസമായിട്ട് ആശുപത്രി കിടക്കാം. ശ്വാസം
ഞാൻ പറയാൻ പറ്റില്ല, കുറെ ഒരുപാട് സാധാരണക്കാർ ആശുപത്രി, നമ്മളങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല, നമ്മളെപ്പോലെ സാധാരണക്കാർ ആശുപത്രിയാ. പക്ഷേ അസുഖം മാറിയില്ല, അപ്പൊ അടുത്ത വേറെ ആശുപത്രി പോകണം. ആ ഇഞ്ചക്ഷൻ ഒന്നും ഇല്ല, ഗുളിക മാത്രമേ ഉള്ളൂ. അപ്പൊ ഗുളിക നമുക്ക് വീട്ടിൽ പോയി കഴിച്ചാൽ മതിയല്ലോ. എവിടെയാ മാസ്ക് വെക്ക്. അപ്പൊ ഡിസ്ചാർജ് ആകുമ്പോ പോയല്ലേ. അപ്പൊ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ വന്നേ ചേട്ടാ, ഞാനും ഇളയനും അച്ഛനും കൂടി പഴംപരിയൊക്കെ അടിച്ച് ചായ കുടിക്കാൻ വന്നേ. അപ്പൊ ഞങ്ങൾ നേരത്തെ പറയാൻ വന്നെന്താ അറിഞ്ഞാല്, ആശുപത്രിയിൽ ഇപ്പൊ വന്നിട്ട് 5 ദിവസമായി, കഫക്കെട്ട് വലിയ കാര്യമായിട്ട് കുറവൊന്നുമില്ല. അപ്പൊ വേറൊരു ആശുപത്രിയിൽ കാണിക്കണം, അപ്പൊ അതുകൊണ്ട് വേറൊരു ആശുപത്രി നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ 5 ദിവസം ഇവിടെ കിടന്നിട്ട് അവര് ഇൻഫെക്ഷനും കാര്യങ്ങളും. അപ്പൊ എന്റെ ചെറിയ പ്രായം തൊട്ട് നമ്മൾ ജനിച്ചത് വരെ ഈ ആശുപത്രിയിലാണ്. അപ്പൊ അതിന് കുറ്റമൊന്നും പറയല്ല, സാധാരണക്കാരെ വളരെ സാധാരണക്കാരെ ആശുപത്രിയാണ്, സർക്കാർ ആശുപത്രിയാണ്. എന്നാലും നമുക്ക് അവിടെ നിന്ന് കിട്ടേണ്ട ട്രീറ്റ്മെൻറ്റ്. പിന്നെ വേറൊരു പ്രശ്നം കണ്ടത് വെച്ചാൽ, ഇത്രയും രോഗികളെ ബൈസ്റ്റാൻഡേഴ്സിനെ പുറത്തിറക്കിയത് രോഗികൾക്കാണ് ഇവർ വിവരങ്ങൾ പറയുന്നത്. അപ്പം അതിൽ ശരിയായ കാര്യമാണോന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത് ഞാനത് ഷെയർ ചെയ്യാൻ കരുതി. കുറ്റങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇനി അമ്മയ്ക്ക് വേറൊരു ആശുപത്രി കൊണ്ടുവന്ന് കാണിക്കണം, അതാണ് സംഭവം. അപ്പോൾ ചായ കുടിച്ചിട്ട് ഇപ്പോൾ ഡിസ്ചാർജ് ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നത്. പിന്നെ വേറെ ആശുപത്രി കൊണ്ടുപോയിട്ട് പൾമണോളജിസ്റ്റിനെ കാണിക്കണം, നമ്മുടെ ശ്വാസം മുട്ടിൽ നിൽക്കുന്നത് കാരണം. അങ്ങനെ ഡിസ്ചാർജ് പേപ്പറൊക്കെ റെഡിയാവുന്നതുവരെ ഞാൻ വണ്ടിയിൽ കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്ക് അമ്മയും വല്യമ്മച്ചിയും പെങ്ങളും അളിയനും എല്ലാവരും കൂടെ അച്ഛനും കൂടി ഞാൻ വണ്ടി കിടന്ന ഭാഗത്തേക്ക് വന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയതിന് ശേഷം നാളെ രാവിലെ തന്നെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോകണം. അമ്മയ്ക്ക് കഫക്കെട്ട് കുറവില്ല എന്നാണ് സ്കാനിങ്ങിൽ കാണിക്കുന്നത്, പക്ഷേ അവിടുത്തെ മെഡിസിൻ ഒന്നും കഴിച്ചിട്ട് കുറയുന്നില്ല. അപ്പം അത്യാവശ്യമായിട്ട് ശ്വാസകോശ സംബന്ധമായ ഡോക്ടറെ കാണും. അങ്ങനെ 5 ദിവസത്തെ ആശുപത്രി വാസം കഴിച്ച് വീട്ടിലെത്തി. ലിജി വിചാരിച്ചേക്ക് നമ്മൾ ഇന്ന് വരത്തില്ലെന്ന് കേട്ടോ, അവിടെ പോയി പറ്റിക്കാം നമുക്ക്. അറിയും, ഇപ്പം അറിയും, ചെല്ലുമ്പം തന്നെ അറിയും മിക്കവാറും. 5 ദിവസമായി വീട്ടിൽ ചിലപ്പോൾ ലിജി വിചാരിച്ചിരിക്കുന്ന അമ്മയൊന്നും വരത്തില്ലെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് അപ്പോൾ വീട്ടിൽ ചിലപ്പോൾ ലിജി ഞെട്ടും, കഴിക്കാൻ എന്തെങ്കിലും മേടിക്കണമെന്നൊക്കെ പറഞ്ഞു വിട്ടേക്കോ ലിജി. ഇപ്പോൾ അമ്മ വരുന്ന കാര്യം അറിഞ്ഞിട്ടില്ല, അതിശയായിരിക്കും. നമുക്ക് പോവാം വീട്ടിലേക്ക് പോട്ടോ, വീട്ടിൽ ചേർത്ത് കാണിച്ചല്ലേ. അമ്മ വന്നില്ല ആടി, വന്നില്ല. അമ്മ അസേമ വന്ന് കുട്ടത്തി അവിടെ നിൽക്കുവോ, അതാ അമ്മ അസേമ കണ്ടിട്ട് അമ്മയാന്ന് വിചാരിച്ച. ഇല്ല വന്നില്ലടി, ഇതാ പാപ്പം പിടി. എന്തറിയായിരുന്നു എനിക്കറിയായിരുന്നോ? വാഴയുടെ മുടി വെട്ടിയേക്കുന്നുണ്ടോ? ഞാനാ വെട്ടി കൊടുത്ത അടിപൊളി. അത് നോക്കാം, അത് നോക്കാം. എന്തോ ക്രീം പെണ്ണ്. അപ്പൊ ഞങ്ങൾ ലിജിനെ പറ്റിച്ചേ, ലിജിനെ പറ്റിച്ചേ, ലിജിനെ പറ്റിച്ചേ, ലിജിനെ പറ്റിച്ചേ. നുള്ളോട്ടെ ഇവിടെ, ഇവിടെ നുള്ളോട്ടെ, കുറേ നേരം കണ്ടിട്ട് ഇവിടെ നുള്ളോട്ടെ, നുള്ളോട്ടെ, അവളെ ഒക്കെ നുള്ളോട്ടെ, നുള്ളോട്ടെ, നുള്ളോട്ടെ. ആ എന്നെ നുള്ളതണ്ട, എന്നെ നുള്ളതണ്ട, എപ്പോഴും എന്നെ നുള്ളക്കാം, ഞാൻ അവിടെ തിരിച്ചുള്ളൂ ഇവിടെ. അസ്നേമേ അവിടെ അതേ ഉള്ളായിരുന്നു, അതാ പേടിച്ച്. ശ്രീക്കൂട്ടം വരത്തില്ല, ശ്രീക്കൂട്ടം വരാൻ പറ ചോമയാട്ടോ. അവിടെ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിച്ചേ, ഞാനാ വെട്ടി കൊടുത്ത കേട്ടോ. അങ്ങനെ ഉണ്ട് സ്റ്റൈൽ. സൈഡ് ഒന്ന് കാണിച്ചു, ഈ സൈഡ് ഫുൾ സ്റ്റൈലാണ്ട് ഇതട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. അങ്ങനെ അമ്മ 5 ദിവസത്തെ റെസ്റ്റിന് ശേഷം വസ്തേമ അമ്മ ആശുപത്രിയിൽ പോയിട്ട് വന്നേട്ടോ. അപ്പൊ ശ്രീക്കൂട്ടം ഒന്നും വരത്തില്ല. അയ്യോടാ, ശ്രീക്കൂട്ടം ഒന്നും വരത്തില്ലല്ലോ. ആരാ പോണോ? അപ്പൊ വീട് ഇവിടെ നിർത്താണ് കേട്ടോ, എല്ലാവർക്കും പോയി കേട്ടോ. അപ്പൊ അമ്മ സുരക്ഷിതമായി വീട്ടിലെത്തി, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അടുത്ത ദിവസം അടുത്ത ഹോസ്പിറ്റലിൽ പോകണം, പൾമണോളജിസ്റ്റിനെ കാണാൻ പോകണം.
അപ്പം ആശുപത്രി വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ ഉണക്കമന്തിരി പറക്കെ പറക്കെ ചോക്ലേറ്റ് മഞ്ച് ഒത്തിരി ഇഷ്ടമായി മഞ്ച് പിടിച്ചു കൊടുത്തെ ചുമ ചുമ ചുമ. അപ്പം വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് അടുത്ത ദിവസം അടുത്ത ആശുപത്രി പോകുന്നതായിരിക്കും അമ്മയായിട്ട്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അമ്മതേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ദേവസ്തേമ ഇവിടെ ഉണ്ട്. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ തീർത്താണ്, ഇവിടെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പിടിച്ചു നോക്കുന്നവള്. അപ്പോൾ അടുത്ത ദിവസം വിശേഷമായിട്ട് അടുത്ത ദിവസം കാണുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ കമ്മൽ എന്താ അവിടെ ഉണ്ട്, കമ്മൽ അവിടെ ഉണ്ട്. അപ്പൊ ബൈ പറയാം എല്ലാവർക്കും. ബൈ പറയും. ബൈ ബൈ ബൈ.